നാട്ടിൽ നിന്നും കോവിഡ് വാക്സിൻ എടുത്ത് അതിൻ്റെ സർട്ടിഫിക്കറ്റ് MOH-ൽ അപ്ലോഡ് ചെയ്ത് റിജക്റ്റ് ആയിപ്പോയ ആളുകൾ ഇപ്പോൾ ആകെ കൺഫ്യൂസ്ഡ് ആയിരിക്കുകയാണ്. അവർക്ക് എപ്രകാരം അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇനിയും അത് അപ്രൂവ് ആകുമെന്ന് അറിയുവാൻ ഒരു വഴിയുമില്ലാത്ത രീതിയിൽ എല്ലാവരും ഒരു ഐഡിയയും ഇല്ലാതെ ടോട്ടൽ കൺഫ്യൂസ്ഡ് ആയിട്ട് ഇരിക്കുന്ന ഒരു സമയമാണിപ്പോൾ. പല ആളുകളും ഒരുമിച്ച് ഒരേ രീതിയിൽ തന്നെ സർട്ടിഫിക്കറ്റുകളൊക്കെയും അപ്ലോഡ് ചെയ്തിട്ടും അതിൽ കുറച്ച് പേരുടേത് അപ്രൂവ് ആകുകയും കുറച്ച് പേരുടെ റിജക്റ്റ് ആകുകയും ഒക്കെ ചെയ്തതായിട്ടുള്ള കമൻറ്റുകൾ നമ്മൾ മുൻപുള്ള വീഡിയോയുടെ അടിയിൽ കാണുകയുണ്ടായി. നിങ്ങൾക്ക് എൻ്റെ വീഡിയോയുടെ കമൻറ്റ് പേജ് ചെല്ലാമെങ്കിൽ കാണാം. ഇന്നലെ ഒരു സുഹൃത്ത് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹം സൗദി അറേബ്യയിൽ നിന്നും 10 പേർക്ക് വേണ്ടി കോവിഡ് വാക്സിൻ സർട്ടിഫിക്കറ്റുകൾ അപ്ലോഡ് ചെയ്തതിൽ കറക്റ്റ് 5 പേരുടേത് അപ്രൂവ് ആകുകയും 5 പേരുടേത് ഡിസപ്രൂവ് ആകുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും എപ്രകാരമൊക്കെയും അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് അപ്രൂവ് ആകും, എന്തുകൊണ്ടാണ് അവർ ഇത് റിജക്റ്റ് ചെയ്യുന്നത് എന്നൊന്നും നമ്മൾക്ക് ഒരു ഐഡിയയും ഇല്ലാതെ ഇരിക്കുന്ന ഒരു സമയമാണിപ്പോൾ. അതുകൊണ്ട് എനിക്ക് ഇന്ന് ഈ വീഡിയോയിലൂടെ കോവിഡ് വാക്സിൻ സർട്ടിഫിക്കറ്റുകൾ അപ്ലോഡ് ചെയ്ത് അപ്രൂവ് ആയ സുഹൃത്തുക്കളോട് ഒരു റിക്വസ്റ്റ് ഉണ്ട്. നിങ്ങൾ ദയവ് ചെയ്ത് ഈ വീഡിയോയുടെ താഴെ ഒരു കമൻ്റ് ഇടുക. നിങ്ങൾ ഏതെല്ലാം സർട്ടിഫിക്കറ്റുകൾ എപ്രകാരമെല്ലാമാണ് അതിൽ അപ്ലോഡ് ചെയ്തത്, അതുപോലെ നിങ്ങൾ സെക്കൻഡ് ഡോസ് വാക്സിൻ എടുത്ത ഡേറ്റും നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് MOH-ൻ്റെ സൈറ്റിൽ അപ്ലോഡ് ചെയ്ത ഡേറ്റും കൂടെ അതിൻ്റെ കൂട്ടത്തിലൊന്ന് കമൻറ്റ് ചെയ്യുക. കാരണം സെക്കൻഡ് ഡോസ് വാക്സിൻ എടുത്ത് 14 ദിവസം കഴിഞ്ഞിട്ട് അപ്ലോഡ് ചെയ്യുന്ന സർട്ടിഫിക്കറ്റുകൾ മാത്രമേ MOH അപ്രൂവ് ചെയ്യുന്നുള്ളൂ എന്നുള്ള കമൻറ്റുകളും നമുക്ക് കാണുവാനിടയായി. അതുകൊണ്ട് റിജക്റ്റ് ആയ വ്യക്തികൾ അത് അവർ 14 ദിവസം ആകുന്നതിന് മുമ്പാണോ അതോ 14 ദിവസം ആയി കഴിഞ്ഞതിന് ശേഷമാണോ അപ്ലോഡ് ചെയ്തത് എന്നൊക്കെയും ഒന്ന് കൺഫേം ചെയ്ത് ആ ഒരു റീസണും കൂടി കൺഫേം ചെയ്യുന്നതിന് വേണ്ടിയാണ്. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്ത് അപ്രൂവൽ ലഭിച്ച എല്ലാ സുഹൃത്തുക്കളും ദയവ് ചെയ്ത് നിങ്ങൾ ഇതിൻ്റെ താഴെ ഒരു കമൻ്റ് എഴുതുക. നിങ്ങൾ ഏതെല്ലാം സർട്ടിഫിക്കറ്റ് എപ്രകാരമെല്ലാമുള്ള ഓർഡറിലാണ് അപ്ലോഡ് ചെയ്തതെന്നും നിങ്ങൾ വാക്സിനേഷൻ സർട്ടിഫിക്കറ്റ് ആരെക്കൊണ്ടെങ്കിലും അറ്റസ്റ്റ് ചെയ്യിച്ചോ എന്നും അതുപോലെ നിങ്ങളുടെ സെക്കൻഡ് ഡോസ് വാക്സിൻ എടുത്ത തീയതിയും സെക്കൻഡ് ഡോസ് വാക്സിൻ എടുത്തു കഴിഞ്ഞിട്ട് എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് നിങ്ങൾ ഈ സർട്ടിഫിക്കറ്റ് MOH-ൻ്റെ സൈറ്റിൽ അപ്ലോഡ് ചെയ്തത് എന്നുമെല്ലാമുള്ള ആ ഡീറ്റെയിൽസ് ഒന്ന് ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാമെന്നുണ്ടെങ്കിൽ ഇനിയും അപ്ലോഡ് ചെയ്യാനിരിക്കുന്ന സുഹൃത്തുക്കൾക്ക് അത് വളരെ ഉപകാരപ്രദമാകും. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ വീഡിയോ കാണുന്ന എല്ലാ സുഹൃത്തുക്കളും ആ ഒരു കമൻ്റ് എഴുതാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ ഇപ്പോൾ പുതിയതായിട്ട് വന്നിരിക്കുന്ന ഒരു അപ്ഡേറ്റ് പ്രകാരം സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ കോവിൻ സൈറ്റിലൂടെ നമുക്കിപ്പോൾ ഫസ്റ്റ് ഡോസിൻ്റെയും സെക്കൻഡ് ഡോസിൻ്റെയും സർട്ടിഫിക്കറ്റ് ഒരൊറ്റ സർട്ടിഫിക്കറ്റായിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കുവാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ഓൾറെഡി സെക്കൻഡ് ഡോസ് സർട്ടിഫിക്കറ്റ് ലഭിച്ച വ്യക്തിയാണെങ്കിൽ കൂടിയും നിങ്ങൾ വീണ്ടും ആ കോവിൻ സൈറ്റിൽ ലോഗിൻ ചെയ്തിട്ട് നിങ്ങളുടെ സെക്കൻഡ് ഡോസ് വാക്സിൻ്റെ താഴെ സർട്ടിഫിക്കറ്റ് എന്നുള്ള ആ ലിങ്കിൽ പ്രസ് ചെയ്യാമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പുതിയ സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കുവാൻ സാധിക്കുന്നതാണ്. ആ സർട്ടിഫിക്കറ്റ് 2 വാക്സിൻ്റെയും ഡീറ്റെയിൽസ് ഉള്ളതുകൊണ്ട് ഫസ്റ്റ് ഡോസും സെക്കൻഡ് ഡോസും സെപ്പറേറ്റ് അപ്ലോഡ് ചെയ്യുന്നതിൽ നിന്നും നിങ്ങൾക്ക് ഒഴിവാക്കുവാൻ സാധിക്കും. ഈ ഒരു സർട്ടിഫിക്കറ്റിൽ തന്നെ 2 ഡോസിൻ്റെയും ഡീറ്റെയിൽസ് ഉള്ളതുകൊണ്ട് ഇനി മുതൽ ഇത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങളെല്ലാവരും ഇത് അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ PDF ആക്കിയ ആ ഫയലിൽ നിന്നും നിങ്ങൾക്ക് ആ QR കോഡ് സ്കാൻ ചെയ്യാൻ സാധിക്കുന്നുണ്ടോ എന്നും കൂടെ ഒന്ന് പരിശോധിക്കേണ്ടത് ആവശ്യമാണ്. മുൻപ് പലരും അപ്ലോഡ് ചെയ്തപ്പോൾ MOH-ൽ നിന്നും ആ QR കോഡ് സ്കാൻ ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞ് റിജക്റ്റായി എന്നുള്ള കമൻറ്റും നമ്മൾക്ക് ലഭിക്കുകയുണ്ടായി. അതുകൊണ്ട് നിങ്ങളത് സ്കാൻ ചെയ്യുമ്പോൾ വളരെ കൃത്യമായിട്ട് സ്കാൻ ചെയ്ത് നിങ്ങളുടെ PDF ഫയലിൽ നിന്നും ആ QR കോഡ് നിങ്ങൾക്ക് സ്കാൻ ചെയ്ത് റീഡ് ചെയ്യാൻ സാധിക്കുന്നുണ്ടോ എന്നും കൂടി കൺഫേം ചെയ്തതിന് ശേഷം നിങ്ങൾ അപ്ലോഡ് ചെയ്യുക. അപ്പോൾ MOH QR കോഡ് റീഡ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് റിജക്റ്റ് ചെയ്യുന്നത് നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. അതുപോലെ കഴിവതും നിങ്ങളുടെ സെക്കൻഡ് ഡോസ് വാക്സിൻ എടുത്ത് കഴിഞ്ഞ് 14 ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രം നിങ്ങൾ ആ സർട്ടിഫിക്കറ്റ് MOH-ൻ്റെ സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഖത്തർ വഴി സൗദിയിലേക്ക് വരുവാനുള്ള വ്യക്തികളാണെങ്കിൽ കൂടിയും ഖത്തറിലേക്ക് പോകണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് സെക്കൻഡ് ഡോസ് വാക്സിൻ എടുത്ത് 14 ദിവസം കഴിഞ്ഞെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അവിടെ ഓൺ അറൈവൽ വിസ ലഭിക്കത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഖത്തറിലൂടെ വരുവാൻ റെഡിയായിക്കൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കളാണെങ്കിൽ കൂടിയും സെക്കൻഡ് ഡോസ് വാക്സിൻ എടുത്തിട്ട് 14 ദിവസം കഴിഞ്ഞിട്ട് മാത്രം നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് MOH-ൻ്റെ വെബ്സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്യുക.
അപ്പോൾ നിങ്ങൾ ഖത്തറിൽ വന്ന് അവിടെ വീണ്ടും 14 ദിവസം താമസിക്കുമ്പോഴത്തേക്ക് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് MOH അപ്രൂവ് ചെയ്യുകയും അതിലൂടെ നിങ്ങൾക്ക് തവക്കലിനായി നിങ്ങളുടെ സ്റ്റാറ്റസ് ഇമ്മ്യൂൺ ആക്കി മാറ്റുവാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഇനിയും അപ്ലോഡ് ചെയ്യുന്ന വ്യക്തികളെല്ലാം ഈ വക കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് കൃത്യമായിട്ട് രീതിയിൽ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ മെഡിക്കൽ ഓഫീസറുടെ അറ്റസ്റ്റേഷനായിട്ട് ചെന്ന പല വ്യക്തികൾക്കും ഹോസ്പിറ്റലുകളിൽ നിന്നും ഗവൺമെൻറ് ഡോക്ടർമാരൊന്നും ഇപ്പോഴത് അറ്റസ്റ്റ് ചെയ്ത് കൊടുക്കുന്നില്ല എന്നും പലർ പറയുകയുണ്ടായി. ഡോക്ടർമാർക്ക് ഇൻസ്ട്രക്ഷൻ ലഭിച്ചു, ഇനി മുതൽ ഇത് അറ്റസ്റ്റ് ചെയ്ത് കൊടുക്കണ്ട എന്ന് പലരോടും പല ഗവൺമെൻറ് ഹോസ്പിറ്റലിലെയും ഡോക്ടർമാർ പറഞ്ഞതായിട്ട് എനിക്ക് മെസ്സേജ് ലഭിക്കുകയുണ്ടായി. നിങ്ങൾക്ക് അപ്രകാരം അറ്റസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വലിയ വലിയ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലൊന്നും പോകാതെ നിങ്ങൾ നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള പ്രൈമറി ഹെൽത്ത് സെൻ്ററിൽ ചെന്ന് അവിടുത്തെ ഡോക്ടറെ കൊണ്ട് അറ്റസ്റ്റ് ചെയ്യിച്ചാൽ മതിയാവുന്നതാണിത്. നിങ്ങൾക്ക് വളരെ ഈസിയായിട്ട് നിങ്ങളുടെ വീടിൻ്റെ ഏറ്റവും സമീപത്തുള്ള പ്രൈമറി ഹെൽത്ത് സെൻ്ററിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ ഡോക്ടർമാരുടെ അറ്റസ്റ്റേഷൻ എടുത്താൽ മതി. അവരും ഗവൺമെൻറ് ഡോക്ടർമാരായതുകൊണ്ട് അവരുടെ സീലിനും സിഗ്നേച്ചറിനും വാല്യൂ ഉണ്ട്. അപ്രകാരം പ്രൈമറി ഹെൽത്ത് സെൻ്ററിൻ്റെ സിഗ്നേച്ചറോടുകൂടി അപ്ലോഡ് ചെയ്ത പലരുടെയും അപ്രൂവ് ആയതായിട്ട് എനിക്ക് പേഴ്സണലി അറിയാവുന്നതാണ്. അതുകൊണ്ട് മെഡിക്കൽ ഓഫീസറുടെ അറ്റസ്റ്റേഷന് പോകുന്ന വ്യക്തികൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ ഡോക്ടർമാർ അത് സൈൻ ചെയ്ത് തരുവാൻ റെഫ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള പ്രൈമറി ഹെൽത്ത് സെൻ്ററിലെ ഡോക്ടറെ കൊണ്ട് അറ്റസ്റ്റ് ചെയ്യിക്കുക. അതുപോലെ തന്നെ പലരും എംബസി അറ്റസ്റ്റേഷൻ സ്റ്റോപ്പ് ചെയ്തു എന്നൊക്കെയും പറഞ്ഞുകൊണ്ടും മെസ്സേജുകൾ അയക്കുന്നുണ്ട്. അതിൻ്റെ കറക്റ്റ് ഡീറ്റെയിൽസ് എന്താണെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. ഇപ്പോൾ ഹജ്ജിൻ്റെ അവധി ദിവസങ്ങളായതിനാലായിരിക്കാം ചിലപ്പോൾ എംബസി അറ്റസ്റ്റേഷൻ സ്റ്റോപ്പ് ചെയ്തിരിക്കുന്നത്. ആ അവധി ദിവസങ്ങൾ കഴിയുമ്പോൾ വീണ്ടും അവർ പുനരാരംഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേപറ്റി കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ അവരും ദയവ് ചെയ്ത് ഈ വീഡിയോയുടെ താഴെ ഒരു കമൻ്റ് ഇടുക. ഇപ്പോൾ അപ്ലോഡ് ചെയ്ത് അപ്രൂവ് ചെയ്ത വ്യക്തികൾ ദയവ് ചെയ്ത് മറ്റുള്ളവരെ സഹായിക്കുന്നതിനായിട്ട് നിങ്ങൾ ആ ഡീറ്റെയിൽസുകൾ എല്ലാം ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും പ്രയോജനപ്പെട്ട് കാണും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടാൽ ഇതൊന്ന് ലൈക്ക് ചെയ്യുവാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ മറ്റൊരു ഇൻഫർമേഷനുമായിട്ട് ഉടനെ കാണാമെന്നുള്ള പ്രതീക്ഷയിൽ നിർത്തുന്നു. ഗുഡ് ബൈ.